Hi all, welcome to Civil Diaries. ഇന്ന് നമ്മൾ ക്ലാസ്സിലേക്കല്ല പോകുന്നത്. ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ, അടുത്ത മന്തിൽ സിവിലുകാർക്ക് ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. ഒരുപാട് പോസ്റ്റിൻ്റെ എക്സാം നടക്കുന്നുണ്ട്. ഓവർസിയർ ഗ്രേഡ് 1, ഗ്രേഡ് 2, അതുപോലെ തന്നെ ട്രെയിനിങ് ഇൻസ്ട്രക്ടേഴ്സ് അതെല്ലാം ഉണ്ട്. SC STക്കാർക്ക് ഒരുപാട് ചാൻസ് ഉണ്ട് അപ്പോൾ അതിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവർക്കും എക്സാമിന് ഓൾ ദ ബെസ്റ്റ്. അപ്പം നമുക്ക് ഇന്നത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഓർത്തോഗ്രാഫിക് പ്രൊജക്ഷനിൽ നമ്മളൊരു പ്രിസത്തിനെ കാണുമ്പോൾ അതിൻ്റെ ടോപ്പ് വ്യൂ എങ്ങനെയായിരിക്കും എന്നാണ്. ഇൻ ഓർത്തോഗ്രാഫിക് പ്രൊജക്ഷൻ ദി ടോപ്പ് വ്യൂ ഓഫ് എ പ്രിസം ഈസ് ഡാഷ്. ഓപ്ഷൻസ് 1 dimensional, 2 dimensional, 3 dimensional, 4 dimensional. അപ്പോൾ ഓർത്തോഗ്രാഫിക് പ്രൊജക്ഷൻ എന്ന് പറയുമ്പോൾ 3D വ്യൂ ആണ്. അപ്പോൾ നമ്മളൊരു പ്രിസം എടുത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ബോക്സ് എടുത്ത് വെച്ചിട്ട് നമ്മളതിനെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുവാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ബോക്സ്, നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങിയ ബോക്സോ അല്ലെങ്കിൽ ഒരു പ്രിസമോ എടുത്ത് വെച്ചതിന് ശേഷം അതിന് നമ്മൾ നേരെ നിന്നിട്ട് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ഏത് വ്യൂ ആണ് നമ്മൾ കാണുന്നത്? ഏത് വ്യൂ ആണ് കാണുന്നത്? ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 2 dimensional വ്യൂ ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഒരു ബോക്സ് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് നോക്കി ഏത് വ്യൂ ആണ് കാണുന്നത്? 2 dimensional വ്യൂ ആണ് കാണുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതാണ് അതിൻ്റെ ഒരു ഫിഗർ കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ 3D വ്യൂ. അത് നമ്മൾ കട്ട് ചെയ്ത് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു പോർഷൻ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അതെന്ന് പറയുന്നത് എന്താണ്? ഒരു ഹെക്സഗണൽ പ്രിസമാണ് വരുന്നത്. അതിൻ്റെ 2D വ്യൂ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ബൾക്കിംഗ് ഓഫ് സാൻഡ് ഈസ് കോസ്ഡ് ഡ്യൂ ടു. എന്തൊക്കെ കാരണമാണ് സാൻഡിൽ ബൾക്കിംഗ് ഉണ്ടാകുന്നത്? ബൾക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സാൻഡിനകത്തുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് ഉള്ളതിനെയാണ് എന്തെന്ന് പറയുന്നത്? ബൾക്കിംഗ് എന്ന് പറയുന്നത്. എന്ത് കാരണമാണ് അതുണ്ടാകുന്നത്? മോയ്സ്ചർ കണ്ടൻറ്റ് കാരണമാണ് സാൻഡിനകത്ത് ബൾക്കിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? സർഫസ് മോയ്സ്ചർ ആണെന്നാണ് ബൾക്കിംഗ് ഓഫ് സാൻഡ് ഉണ്ടാകുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ദ പിഗ്മെൻറ്റ് യൂസ്ഡ് ഇൻ പെയിൻറ്റ്സ് ഫോർ കൊറോസീവ് റെസിസ്റ്റൻസ് ഈസ് ഡാഷ്. എന്ത് പിഗ്മെൻ്റ് ആണ് പെയിൻറ്റിൽ കൊറോഷൻ റെസിസ്റ്റ് ചെയ്യാൻ, അതായത് തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ് വൈറ്റ് ലെഡ്, സിങ്ക് ഓക്സൈഡ്, ഫെറസ് ഓക്സൈഡ്, റെഡ് ലെഡ്. അപ്പോൾ ഏത് മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് പെയിൻറ്റിനകത്ത് കൊറോസീവ് റെസിസ്റ്റൻസിന് വേണ്ടിയിട്ട്? റെഡ് ലെഡ് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഓർത്ത് വെച്ചിരിക്കണം, റെഡ് ലെഡ് ആണ് നമ്മൾ പിഗ്മെൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് കൊറോസീവ് റെസിസ്റ്റൻസിന് വേണ്ടിയിട്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എ ബാഡ്ലി മിക്സ്ഡ് കോൺക്രീറ്റ് സിമെൻറ്റ് കോൺക്രീറ്റ് റിസൾട്ട്സ് ഇൻ ഡാഷ്. ഓപ്ഷൻസ് സെഗ്രിഗേഷൻ, ബി ബ്ലീഡിംഗ്, സി ഹണികോംബിംഗ്, ഡി നൺ ഓഫ് ദിസ്. അപ്പോൾ നമ്മൾ ഒരു ബാഡ്ലി മിക്സ്ഡ് സിമെൻറ്റ് കോൺക്രീറ്റ് ആണെന്നുണ്ടെങ്കിൽ, നമ്മൾ സിമെൻറ്റ് കോൺക്രീറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതെന്തിന് കാരണമാകും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ കോൺക്രീറ്റ് ടെക്നോളജിയുടെ ക്ലാസ്സിനകത്ത് പറഞ്ഞതാണ്. എന്ത് കാരണമാണ് ഈ ബാഡ്ലി മിക്സിങ് ഓഫ് സിമെൻറ്റ് കോൺക്രീറ്റ് എന്താണ് ഉണ്ടാക്കുന്നത്? ഹണി കോംബിംഗ് ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഹണി കോംബിംഗ് ആണ് അവിടെ ഉണ്ടാകുന്നത്. സെഗ്രിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത ഹൈറ്റിൽ നിന്ന് നമ്മൾ മോർട്ടാർ ട്രാവൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മോർട്ടാർ എടുത്ത് ഇടുന്ന സമയത്ത് കോഴ്സ് അഗ്രിഗേറ്റ് എല്ലാം അടിഭാഗത്ത് നിൽക്കുകയും വെള്ളം മുകളിൽ വരികയും ചെയ്യുന്ന ആ ഒരു ഇതിനെയാണ് സെഗ്രിഗേഷൻ എന്ന് പറയുന്നത്. ബ്ലീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോർട്ടാർ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളം കൂടി പോവുകയാണെങ്കിൽ അതെന്ത് ചെയ്യും? കെട്ടിക്കിടക്കും. നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ തട്ടടിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് വെള്ളം കൂടുകയാണെന്നുണ്ടെങ്കിൽ അത് മുകളിൽ ഭാഗത്ത് കെട്ടിക്കിടക്കും. അങ്ങനെ കെട്ടിക്കിടക്കുന്നതിനാണ് ബ്ലീഡിങ് എന്ന് പറയുന്നത്. ഹണി കോംബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് എല്ലാം കൂടിച്ചേർന്ന് ഒരു ഹണി കോമ്പ്, തേനീച്ച കൂട് പോലെ ആവുകയും അതിൻ്റെ ഇടയിൽ എയർ ഓയിഡ്സ് ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഹണി കോംബിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ആൻസർ സി ആണ്. ഹണി കോംബിംഗ് ആണ് ആൻസർ. ഇതാണ് ഹണി കോംബിങ്ങിൻ്റെ ഫിഗർ. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിൻ്റെ സൈഡിൽ കണ്ടോ, ഇതെന്ന് പറയുന്നത് എന്താണ്? ഹണി കോംബിംഗ് ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് എന്തുണ്ട്? എയർ ഓയിഡ്സ് ആണ്. ഇതിൻ്റെ ഇടയിൽ മൊത്തം ഹോളുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഹെഡർ ബോണ്ട് ഈസ് ജനറലി യൂസ്ഡ് ഫോർ ഡാഷ്. നമ്മൾ ഹെഡർ ബോണ്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഹെഡർ ബോണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ബിറ്റ്
വിഡ്ത്ത് വൈസ് ആയിട്ട് നമ്മൾ ബ്രിക്കിനെ അറേഞ്ച് ചെയ്യുന്നതിനെയാണ് ഹെഡർ ബോണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ലെന്ത് വൈസ് ആയിട്ട് അറേഞ്ച് ചെയ്യുന്നതിന് എന്തെന്നായിരിക്കും പറയുന്നത്? സ്ട്രെച്ചർ ബോണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ വിഡ്ത്ത് വൈസ് ആയിട്ട് നമ്മൾ എങ്ങനെയാണ് ബ്രിക്കിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് ആണ് നിങ്ങളിവിടെ ആൻസർ പറയേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഹാഫ് ബ്രിക്ക് വാൾ, സിമ്പിൾ ബ്രിക്ക് വാൾ, 1.5 ബ്രിക്ക് വാൾ, ആർച്ചസ്. നമ്മൾ ഹെഡർ ബോണ്ട് ഉപയോഗിക്കുന്നത് ആർച്ചസിനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ആർച്ച് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടാണ് ഹെഡർ ബോണ്ട് ഉപയോഗിക്കുന്നത്. ഹാഫ് ബ്രിക്ക് വാൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ട്രെച്ചർ വെച്ചിട്ട് നമ്മൾ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോഴാണ് ഈ ഹാഫ് ബ്രിക്ക് വാൾ ഉപയോഗിക്കുന്നത്. 1.5 വരുമ്പോൾ ഫ്ലെമിഷ് ബോണ്ടിനകത്തൊക്കെയാണ് 1.5 ബ്രിക്ക് വാൾ ചെയ്യുന്നത് കേട്ടോ. സിമ്പിൾ ബ്രിക്ക് വാൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരെണ്ണം ഇല്ല. സാധാരണ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കിട്ടുന്നതിന് വേണമെങ്കിൽ സിമ്പിൾ ബ്രിക്ക് വാൾ എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഡി ആണ്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത് ആർച്ചിൻ്റെ ഒരു ഫിഗറാണ് കാണിച്ചിരിക്കുന്നത്. ഹെഡർ വൈസ് ആണ് ഇതിൻ്റെ അകത്ത് കണക്റ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. അതാ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിനകത്ത് ബ്രിക്സ് എല്ലാം ഹെഡർ വൈസിലാണ് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 6ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ടൈപ്പ് ഓഫ് സ്റ്റോൺ മേഷനറി ഇൻ വിച്ച് സ്റ്റോൺസ് ഓഫ് സെയിം ഹൈറ്റ് ആർ ലെയ്ഡ് ഇൻ ലെയേഴ്സ് ഈസ് കാൾഡ് ഡാഷ്. ഒരേ ഹൈറ്റുള്ള സ്റ്റോൺസിനെ ഒരേ ലെയറിൽ വെക്കുന്നതിന് എന്തെന്നാണ് പറയുന്നത്? നമ്മൾ ടൈപ്സ് അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ ഓഫ് സ്റ്റോൺ മേസണറി പഠിച്ചിരുന്നു. ഏതൊക്കെയായിരുന്നു ക്ലാസിഫിക്കേഷൻ? റബിൾ മേസണറി ഉണ്ടായിരുന്നു, പിന്നെ ഏതുണ്ടായിരുന്നു? അഷ്ലാർ മേസണറി ഉണ്ടായിരുന്നു. റബിൾ മേസണറിയെ തന്നെ 4ആയിട്ട് തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അഷ്ലാർ മേഷനറിയും ക്ലാസിഫിക്കേഷൻ ഉണ്ടായിരുന്നു. സ്റ്റോൺ മേഷനറിയുടെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും ഇതിൻ്റെ ആൻസർ അറിയായിരിക്കും. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ റാൻഡർ റബിൾ മേസനറി, ബി കോഴ്സ്ഡ് റബിൾ, സി അൺകോഴ്സ്ഡ് റബിൾ, ഡി അഷ്ലാർ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരേ ഹൈറ്റിൽ ഒരു ലെയറിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്റ്റോൺസിനെ പറയുന്ന അല്ലെങ്കിൽ ആ സ്റ്റോൺ മേഷനറിയെ പറയുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ബി ആണ്, കോഴ്സ്ഡ് റബിൾ മേസണറി എന്നാണ് പറയുന്നത്. അപ്പോൾ റാൻഡർ റബിൾ എന്ന് പറഞ്ഞാൽ ഇറഗുലർ ആയിട്ട് ഷേപ്പിലുള്ള സ്റ്റോൺസ് എല്ലാം കൂടി എടുത്തിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സ്റ്റോൺ മേഷനറിനെയാണ് എന്തെന്ന് പറയുന്നത്? റാൻഡർ റബിൾ എന്ന് പറയുന്നത്. കോഴ്സ്ഡ് ആണെങ്കിലും സർഫസ് എങ്ങനെയായിരിക്കും? റഫായിരിക്കും, പക്ഷേ അതിൻ്റെ എഡ്ജസ് എല്ലാം ചിസിൽഡ് ആയിരിക്കും. അതുപോലെ തന്നെ അതെല്ലാം ഒരേ ഹൈറ്റിലായിരിക്കും വരുന്നത്. അൺകോഴ്സ്ഡിൻ്റെ അകത്ത് റഫാണ്, ഡ്രസ്ഡ് അല്ലാത്ത സ്റ്റോൺസ് ആണ് ഉപയോഗിക്കുന്നത്. അതിനാണ് അൺകോഴ്സ്ഡ് എന്ന് പറയുന്നത്. അഷ്ലാർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ എഡ്ജസ് എല്ലാം കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്ന സ്റ്റോൺസിനെയാണ് എന്തെന്ന് പറയുന്നത്? അഷ്ലാർ മേഷനറി എന്ന് പറയുന്നത്. അപ്പോൾ 4 ഓപ്ഷൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇത് ഓരോ മേസണറിയുടെയും ഫിഗറാണ്. അൺകോഴ്സ്ഡ് റബിൾ മേസണറി, റാൻഡർ റബിൾ മേസണറി, കോഴ്സ്ഡ് റബിൾ, ഡ്രൈ റബിൾ. ഓരോന്നിൻ്റെയും ക്ലാസിഫൈ ചെയ്ത് അതിൻ്റെ ഫിഗേഴ്സാണ് ഈ കാണിച്ചിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വൈൽ ഡിസൈനിങ് എ സ്റ്റെയർ ദി പ്രോഡക്റ്റ് ഓഫ് റൈസ് ആൻഡ് ഗോയിങ് ഈസ് അപ്രോക്സിമേറ്റ്ലി കെപ്റ്റ് ഈക്വൽ ടു. നമ്മൾ സ്റ്റെയർ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ റൈസും ഗോയിങ്ങും എത്രയായിട്ടാണ് നമ്മൾ എടുക്കുന്നത്? അപ്രോക്സിമേറ്റ് ആയിട്ട്, കറക്റ്റ് വാല്യൂ അല്ല ചോദിച്ചിരിക്കുന്നത്, അപ്രോക്സിമേറ്റ് ആയിട്ട് എത്രയാണ് എടുക്കുന്നത്? നമുക്കറിയാം റൈസും ഗോയിങ്ങും തമ്മിലുള്ള റേഷ്യോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ലെന്ത് എന്ന് പറയുന്നത് എത്രയാണ്? 400 മുതൽ 450 വരെയാണ് വരുന്നത്. അപ്പോൾ ഇതിന് രണ്ടിന് ഇടയ്ക്കുള്ള വാല്യൂ ആയിരിക്കണം നമ്മൾ അപ്രോക്സിമേറ്റ് ആയിട്ട് എടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെ അതിന് രണ്ടിന് ഇടയ്ക്കുള്ള വാല്യൂ എന്ന് പറയുമ്പോൾ ഏത് വരും? 420 നമ്മുടെ ഓപ്ഷനിലുള്ളൂ. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ബി ആണ് ആൻസർ, 420. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ദ വിൻഡോ വിച്ച് പ്രൊജക്ട്സ് ഔട്ട്സൈഡ് എ റൂം ഓഫ് എ ബിൽഡിംഗ് ഫോർ അഡ്മിറ്റിംഗ് മോർ ലൈറ്റ് ആൻഡ് എയർ ഈസ് നോൺ ആസ് ഡാഷ്. അപ്പോൾ ഏത് ടൈപ്പ് വിൻഡോ ആണ് ഒരു മുറിക്കകത്ത് അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിലെ ഒരു മുറിക്കകത്തേക്ക് അബണ്ടൻ്റ് ആയിട്ട് ഒരുപാട് വെളിച്ചവും എയറും കടത്തി വിടുന്നത്? ആ ടൈപ്പ് വിൻഡോയെ പറയുന്ന പേരെന്താണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ബേ വിൻഡോ, ഓപ്ഷൻ ബി കേസ്മെൻറ്റ് വിൻഡോ, ഓപ്ഷൻ സി ലാൻറ്റേൺ വിൻഡോ, ഓപ്ഷൻ ഡി ഡോമർ വിൻഡോ. അപ്പോൾ ആദ്യത്തെ വിൻഡോ എന്ന് പറയുന്നത് ബേ വിൻഡോ ആണ്. ബേ വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭിത്തിയിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വിൻഡോനെയാണ് ബേ വിൻഡോ എന്ന് പറയുന്നത്. കേസ്മെൻറ്റ് വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിത്തിക്കകത്ത് തന്നെ നമ്മൾ വിൻഡോ കൊടുക്കുന്നതിനെയാണ് കേസ്മെൻറ്റ് വിൻഡോ എന്ന് പറയുന്നത്. ലാൻറ്റേൺ വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലാറ്റ് റൂഫിൻ്റെ ടോപ്പ് പോർഷനിൽ കൊടുക്കുന്ന വിൻഡോനെയാണ് ലാൻറ്റേൺ വിൻഡോ എന്ന് പറയുന്നത്. ഡോമർ വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോപ്പിംഗ് റൂഫിൽ കൊടുക്കുന്ന വിൻഡോനെയാണ് എന്തെന്ന് പറയുന്നത്? ഡോർമർ വിൻഡോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ചോദിച്ചിരിക്കുന്നത്? അഡ്മിറ്റിംഗ് മോർ ലൈറ്റ് ആൻഡ് എയർ ആൻഡ് പ്രൊജക്ട്സ് ഔട്ട്സൈഡ്. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വിൻഡോ ഏതാണ്? ബേ വിൻഡോ ആണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്.
ഇതാണ് നമ്മുടെ ബേ വിൻഡോയുടെ ഒരു ഫിഗർ. കണ്ടോ, ഭിത്തിയിൽ നിന്ന് പുറത്തേക്ക് ഇത് തള്ളി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഭിത്തി ചേർന്ന് നിൽക്കുന്ന വിൻഡോനെ എന്തെന്നാണ് പറയുന്നത്? കേസ്മെൻറ്റ് വിൻഡോ എന്നാണ് പറയുന്നത്. അപ്പോൾ തള്ളി പുറത്തേക്ക് നിൽക്കുന്നതിനെയാണ് ബേ വിൻഡോ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എ പോയിന്റഡ് ആർച്ച് വിച്ച് ഫോംസ് ഐസോസിലസ് ഓർ ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ഈസ് ജനറലി നോൺ ആസ് ഡാഷ്. ഒരു പോയിന്റഡ് ആർച്ചിൽ ഐസോസിലസ് അല്ലെങ്കിൽ ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ഉണ്ടാകുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് ആർച്ച് എന്നാണ് പറയുന്നത്? അപ്പോൾ ഐസോസിലസ് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് സൈഡും സെയിം ആയിരിക്കും. ഇക്വലാറ്ററൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? പിന്നെ 3 സൈഡ് സെയിം ആയിരിക്കും. 2 സൈഡോ അല്ലെങ്കിൽ 3 സൈഡോ സെയിം ആയിട്ട് ഒരു ട്രയാങ്കിൾ പോലെ ഫോം ചെയ്യുന്ന ആ ഒരു ആർച്ചിനെ പറയുന്ന പേര് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻ നോക്കാം. 3 സെൻറ്റേർഡ് ആർച്ച്, 2 സെൻറ്റേർഡ് ആർച്ച്, ലാൻസെറ്റ് ആർച്ച്, ബുൾസൈ ആർച്ച്. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ലാൻസെറ്റ് ആർച്ചാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ 10th question ആണ്. For the construction of flyovers in sandy soil, the type of foundation provided is option A strap footing, option B raft footing, option C combined footing, option D pier footing. അപ്പോൾ നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്? ഫ്ലൈ ഓവറൊക്കെ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ടൈപ്പ് ഫൗണ്ടേഷനാണ് ഉപയോഗിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് ടൈപ്പ് ഫൗണ്ടേഷനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്? എന്ന് പറഞ്ഞാൽ പിയർ ഫൂട്ടിംഗ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പിയർ ഫൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മളിപ്പോൾ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന തൂണില്ലേ, ആ കോളം, അതിനെയാണ് പിയർ ഫൂട്ടിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലൈ ഓവേഴ്സൊക്കെ കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പിയർ ഫൂട്ടിംഗ് ആണ്. അപ്പോൾ ഡൗട്ട് ഉണ്ടായിരിക്കും സ്ട്രാപ്പ് ഫൂട്ടിങ്ങും റാപ്പ് ഫൂട്ടിങ്ങും കമ്പൈൻഡ് ഫൂട്ടിങ്ങും എന്താണെന്ന്. അപ്പോൾ സ്ട്രാപ്പ് ഫൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കോളത്തിൻ്റെ അടിയിൽ നമ്മൾ ഫൗണ്ടേഷൻ കൊടുത്തിട്ട് ചെയ്യുന്ന കൺസ്ട്രക്ഷനാണ്, ഫൂട്ടിങ്ങിനാണ് എന്തെന്ന് പറയുന്നത്? സ്ട്രാപ്പ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. അടുത്ത വരുന്നത് റാഫ്റ്റ് ഫൂട്ടിംഗ് ആണ്. റാഫ്റ്റ് ഫൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിൽഡിങ്ങിനകത്തുള്ള മൊത്തം കോളത്തിനും കൂടി ചേർത്തിട്ട് ഒരൊറ്റ ഫൗണ്ടേഷൻ കെട്ടിക്കൊടുക്കുന്നതിനാണ് റാഫ്റ്റ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തടുത്തുള്ള കോളത്തിനെ ചേർത്ത് നിർത്തിയിട്ട് അടിയിൽ ഫൗണ്ടേഷൻ കെട്ടുന്നതിനെയാണ് കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിഫറൻസ് മനസ്സിലായോ? സ്ട്രാപ്പ് ഫൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 കോളത്തിൻ്റെ അടിയിൽ ഫൗണ്ടേഷൻ ചെയ്യുന്നതിനെയാണ് സ്ട്രാപ്പ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. റാഫ്റ്റ് ഫൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിങ്ങിലുള്ള ഫുൾ കോളത്തിനെയും കൂടി കണക്ട് ചെയ്തിട്ട് ഒരു ഫൗണ്ടേഷൻ കെട്ടുന്നതിനെയാണ് റാഫ്റ്റ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്തടുത്ത് വരുന്ന 2 കോളങ്ങളെ കമ്പൈൻ ചെയ്തിട്ട് അടിയിലൊരു ഫൗണ്ടേഷൻ കൊടുക്കും, അതിനെയാണ് കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. പിയർ ഫൂട്ടിംഗ് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. പാലത്തിൻ്റെ അടിയിൽ ഇപ്പോൾ മുകളിൽ കൂടി റെയിൽപാളം പോവുകയോ അല്ലെങ്കിൽ മുകളിൽ കൂടി വാഹനങ്ങൾ പോകാൻ ഒരു ഓവർ ബ്രിഡ്ജ് കെട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ആ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൊടുക്കുന്ന തൂണുകൾ, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? പിയർ ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ പിയർ ഫൂട്ടിങ്ങിൻ്റെ ഫിഗർ എന്ന് പറയുന്നത്. കണ്ടോ, അടിയിൽ അതിൻ്റെ മുകളിൽ ഗതാഗതമുണ്ട്, അടിഭാഗത്ത് എന്തുണ്ട്? തൂണ് കൊടുത്ത് അല്ലെ കോളംസ് കൊടുത്തിട്ട് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിനെയാണ് പിയർ ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിനീറിംഗ് മീൻസ് ഡാഷ്. ഓപ്ഷൻസ്: എ carving out design on timber planks, option B chemically treating timber planks, option C thick layer of superior wood glued to inferior wood, option D thin layer of superior wood glued to inferior wood. വിനീറിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിനീറിംഗ് നമുക്ക് മനസ്സിലായി, നമ്മൾ പ്ലൈവുഡിനകത്ത് വരുന്ന ഒരു സെക്ഷനാണ് വിനീറിംഗ് എന്ന് ക്വസ്റ്റ്യൻ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു വുഡിൻ്റെ പുറത്ത്, ഒരു ഇൻഫീരിയർ ആയിട്ടുള്ള വുഡിൻ്റെ പുറത്ത് സുപ്പീരിയർ ആയിട്ടുള്ള ഒരു ലെയറിനെ പേസ്റ്റ് ചെയ്ത് വെക്കുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? വിനീറിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് തിന്നായിട്ടുള്ള കുറച്ച് വുഡ്, ആ വുഡിൻ്റെ മുകൾ പോർഷനിൽ എന്ത് ചെയ്യും? തിന്നായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു വുഡും ഉണ്ട്, വുഡ് ഷീറ്റും ഉണ്ട്, ഒട്ടിച്ചു വയ്ക്കും. അങ്ങനെ ഒട്ടിച്ചു വയ്ക്കുന്നതിനെയാണ് വിനീറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ ഏതായിരിക്കും? ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. തിൻ ലെയർ ഓഫ് സുപ്പീരിയർ വുഡ് ഗ്ലൂഡ് ടു ഇൻഫീരിയർ വുഡ് ആണ് ഇതിൻ്റെ ആൻസർ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 12th question. The relatively fixed point of known elevation is called dash. നമുക്കറിയാം, ഒരു ഫിക്സഡ് പോയിന്റ്, നമുക്കറിയാവുന്ന ഒരു എലിവേഷനുള്ളൊരു പോയിന്റിനെ നമ്മൾ പറയുന്നത് എന്തെന്നാണ്? ബെഞ്ച് മാർക്ക് എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ്, ബെഞ്ച് മാർക്കാണ് ആൻസർ. ബാക്കി ഓപ്ഷൻസ് നോക്കാം. ബി ഡേറ്റം പോയിന്റ്. ഡേറ്റം പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? 0 എലിവേഷനുള്ള പോയിന്റിനെയാണ് ഡേറ്റം പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ 0 എലിവേഷൻ എന്ന് പറയുമ്പോൾ ഏത് പോയിന്റ് ആയിരിക്കും? മീൻ സീ ലെവലാണ് നമ്മൾ 0
എലിവേഷൻ ആയിട്ട് എടുക്കുന്നത് അല്ലെങ്കിൽ ഡേറ്റം പോയിന്റ് ആയിട്ട് എടുക്കുന്നത്. അടുത്ത വരുന്നത് റെഡ്യൂസ്ഡ് ലെവൽ. എലിവേഷൻ ഓഫ് എ പോയിന്റ് എബോവ് ഡേറ്റം, ഡേറ്റത്തിന് മുകളിൽ വരുന്ന പോയിന്റിനെയാണ് എന്തെന്ന് പറയുന്നത്, റെഡ്യൂസ്ഡ് ലെവൽ എന്ന് പറയുന്നത്. റെഫറൻസ് പോയിന്റ് എന്ന് പറഞ്ഞ ഒരു ടേം നമുക്ക് സത്യം പറഞ്ഞാൽ പഠിക്കാനില്ല. അവരതിൽ ഓപ്ഷനിൽ ചുമ്മാ തന്നിരിക്കുന്ന ഒരു ഓപ്ഷനാണ് ഈ റെഫറൻസ് പോയിന്റ് എന്നും പറഞ്ഞിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. നമുക്ക് അറിയാവുന്ന ഒരു നോൺ എലിവേഷനിലുള്ള ഫിക്സഡ് പോയിന്റിനെ പറയുന്നത് എന്തെന്നാണ്, ബെഞ്ച് മാർക്ക് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രോപ്പർട്ടി ഓഫ് ഫ്ലൂയിഡ് ടു ചേഞ്ച് ദി വോളിയം അണ്ടർ ആൻ എക്സ്റ്റേണൽ പ്രഷർ ഈസ് നോൺ ആസ് ഡാഷ്. അപ്പോൾ എക്സ്റ്റേണൽ ആയിട്ടൊരു പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഫ്ലൂയിഡിനുണ്ടാകുന്ന ചേഞ്ച്, അതിൻ്റെ വോളിയത്തിലുണ്ടാകുന്ന ചേഞ്ച്, ആ ചേഞ്ചിനെ പറയുന്ന പേരെന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ പ്ലാസ്റ്റിസിറ്റി, ഓപ്ഷൻ ബി വിസ്കോസിറ്റി, ഓപ്ഷൻ സി കംപ്രസിബിലിറ്റി, ഓപ്ഷൻ ഡി നൺ ഓഫ് ദി അബോവ്. അപ്പോൾ ഒരു പ്രഷർ കൊടുത്ത്, എക്സ്റ്റേണൽ ആയിട്ടൊരു പ്രഷർ കൊടുത്ത് ഒരു ഫ്ലൂയിഡിൻ്റെ വോളിയത്തിന് ചേഞ്ച് ഉണ്ടാക്കുന്നതിന് നമ്മൾ എന്തെന്നാണ് പറയുന്നത്, കംപ്രസിബിലിറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഓപ്ഷൻസ് കൂടി നോക്കാം. വിസ്കോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസിസ്റ്റൻസ് ടു ഫ്ലോയിനെയാണ് എന്തെന്ന് പറയുന്നത്, വിസ്കോസിറ്റി എന്ന് പറയുന്നത്. പ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു ഫ്ലൂയിഡോ അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയലോ നമ്മൾ എക്സ്റ്റേണലായിട്ട് ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അത് റിട്ടേൺ ചെയ്ത് അതിൻ്റെ ഒറിജിനൽ പൊസിഷനിലേക്ക് തിരിച്ചു വരത്തില്ല. പൊസിഷൻ ചേഞ്ച് ആവും അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പ് ചേഞ്ച് ആവും, പക്ഷേ അത് പഴയ ഇരുന്ന ഷേപ്പിലേക്ക് തിരികെ വരത്തില്ല. അങ്ങനെ വരുന്നതിനാണ് എന്തെന്ന് പറയുന്നത്, പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്റ്റേണൽ പ്രഷർ കൊടുത്ത് വോളിയം ചേഞ്ച് ഉണ്ടാകുന്നതിന് എന്തെന്നാണ് പറയുന്നത്, കംപ്രസിബിലിറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് ആൻസർ. വിസ്കോസിറ്റി എന്ന് കൊടുത്തിരിക്കുന്നതാണ്, സോറി ഇതിൻ്റെ അകത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ദ മെമ്പർ വിച്ച് ഈസ് പ്ലേസ്ഡ് ഹൊറിസോണ്ടലി ടു സപ്പോർട്ട് കോമൺ റാഫ്റ്റർ ഓഫ് എ സ്ലോപ്പിംഗ് റൂഫ് ഈസ് കാൾഡ് ഡാഷ്. ഏത് മെമ്പറാണ് കോമൺ റാഫ്റ്ററിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു സ്ലോപ്പിംഗ് റൂഫിൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ പർലിൻ, ഓപ്ഷൻ ബി ക്ലീറ്റ്, ഓപ്ഷൻ സി ബാറ്റൺ, ഓപ്ഷൻ ഡി സ്റ്റട്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ ഒരു റൂഫിനെ കവർ ചെയ്തിരിക്കുന്നതെന്നാണ് അറിഞ്ഞിരിക്കേണ്ടത്. റൂഫിൻ്റെ ആദ്യത്തെ ടോപ്പ് പോർഷൻ എന്ന് പറയുന്നത് എന്താണ്, റൂഫ് കവറിങ് മെറ്റീരിയലാണ്. റൂഫ് കവറിങ് മെറ്റീരിയലിനെ സപ്പോർട്ട് ചെയ്ത് എന്ത് വരുന്നുണ്ട്, ബാറ്റൺസ് വരുന്നുണ്ട്. ബാറ്റൺസിനെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നതാണ് കോമൺ റാഫ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോമൺ റാഫ്റ്ററിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നതാണ് പർലിൻ. പർലിൻ കഴിഞ്ഞിട്ട് പർലിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നതാണ് പ്രിൻസിപ്പൽ റാഫ്റ്റർ എന്ന് പറഞ്ഞാൽ. അതങ്ങനെയാണ് അതിൻ്റെ ആ ഒരു സ്റ്റെപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് എന്താണ്, കോമൺ റാഫ്റ്ററിനെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ആ ഒരു മെമ്പറിനെ പറയുന്ന പേരെന്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഞാൻ പറഞ്ഞാൽ മനസ്സിലായി കാണും എന്താണ് ആൻസർ എന്ന്. എ ആണ്, ഓപ്ഷൻ എ ആണ് ആൻസർ, പർലിൻ ആണ് ആൻസർ. നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യനിൽ പോകുന്നതിന് മുമ്പ് ഫിഗർ നോക്കാം. അപ്പോൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഏതൊക്കെയാണ് പ്രിൻസിപ്പൽ റാഫ്റ്ററും കോമൺ റാഫ്റ്ററും എന്നൊക്കെ. മുകളിലത്തെ പോർഷൻ ഷീറ്റിങ്ങിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് ബാറ്റണിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് കോമൺ റാഫ്റ്ററിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് പർലിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് ക്ലീറ്റ്. കണ്ടോ, ആ ഒരു സ്റ്റെപ്പായിട്ട് തന്നെ ഈ ഫിഗറിൽ കാണിച്ചിട്ടുണ്ട്. ക്ലീറ്റിനെ അല്ലെങ്കിൽ പർലിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് നമുക്ക് ക്ലീറ്റ് എന്നും പറയാം, അല്ലെങ്കിൽ എന്തെന്ന് പറയാം, പ്രിൻസിപ്പൽ റാഫ്റ്റർ എന്നും പറയാം. ക്ലീറ്റ് ചെറിയൊരു പോർഷൻ ആയതുകൊണ്ടാണ് ഞാൻ നേരത്തെ പ്രിൻസിപ്പൽ റാഫ്റ്റർ എന്ന് പറയുന്നത് കേട്ടോ. പ്രിൻസിപ്പൽ റാഫ്റ്ററിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നതാണ് സ്ട്രട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ റൂഫിൻ്റെ ആ ഒരു മോള് തൊട്ട് താഴോട്ട് വരുന്ന ആ ഒരു ഡിവിഷൻ എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ 15ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇൻ ചെയിൻ സർവേയിങ് എ വെൽ കണ്ടീഷൻഡ് ട്രയാങ്കിൾ മീൻസ് ഡാഷ്. ചെയിൻ സർവേയിൽ ഒരു ട്രയാങ്കിൾ വെൽ കണ്ടീഷൻഡ് ആണെന്ന് പറയുന്നത് എപ്പോഴാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഓൾ ദി ആംഗിൾസ് ആർ ലെസ് ദാൻ 50 ഡിഗ്രി ആൻഡ് ഗ്രേറ്റർ ദാൻ 90 ഡിഗ്രി. ഓപ്ഷൻ ബി ഓൾ ദി ആംഗിൾസ് ആർ ഗ്രേറ്റർ ദാൻ 30 ഡിഗ്രി ആൻഡ് ലെസ് ദാൻ 120 ഡിഗ്രി. ഓപ്ഷൻ സി all the angles are greater than 45 degree and less than 90 degree. ഓപ്ഷൻ ഡി നൺ ഓഫ് ദിസ്. അപ്പോൾ ഏതാണ് ഇതിൻ്റെ ആൻസർ? ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ബി ആണ്. ഓൾ ദി ആംഗിൾസ് ആർ ഗ്രേറ്റർ ദാൻ 30 ഡിഗ്രി ആൻഡ് ലെസ് ദാൻ 120 ഡിഗ്രി. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വെൽ കണ്ടീഷൻഡ് ആണെങ്കിലാണ് ഈ ഒരു കേസ് വരുന്നത്. ഇപ്പോൾ ഇൽ കണ്ടീഷൻഡ് ട്രയാങ്കിൾ എന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആംഗിൾ എന്ന് പറയുന്നത് ലെസ് ദാൻ 30 ഡിഗ്രി ഓർ ഗ്രേറ്റർ ദാൻ 120 ഡിഗ്രിയാണ് വരുന്നത് കേട്ടോ. ആ ബി ഓപ്ഷൻ തന്നെ തിരിച്ചു വരും. ലെസ് ദാൻ 30 ഡിഗ്രിയും ഗ്രേറ്റർ ദാൻ 120 ഡിഗ്രി ഏത് കേസിൽ? ഇൽ കണ്ടീഷൻഡ് ട്രയാങ്കിൾ ആണെന്നുണ്ടെങ്കിൽ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 16ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇൻ സെറ്റിംഗ് അപ്പ് എ പ്ലെയിൻ ടേബിൾ അറ്റ് എനി സ്റ്റേഷൻ ഡാഷ്. നമ്മൾ എന്താണ് ആദ്യം ചെയ്യുന്നത്? ഒരു പ്ലെയിൻ ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ, ഒരു സ്റ്റേഷൻ പോയിന്റ് എടുത്ത് സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഓപ്ഷൻ എ ലെവലിംഗ് ഈസ് ഡൺ ഫസ്റ്റ്, ഓപ്ഷൻ ബി സെൻറ്ററിങ് ഈസ് ഡൺ ഫസ്റ്റ്, ഓപ്ഷൻ സി ഓറിയൻറ്റേഷൻ ഈസ് ഡൺ ഫസ്റ്റ്, ഓപ്ഷൻ ഡി ബോത്ത് ലെവലിംഗ് ആൻഡ് സെൻറ്ററിങ് ആർ ഡൺ സൈമൾട്ടേനിയസ്ലി. അപ്പോൾ നമ്മൾ എന്ത് കാര്യമാണ് ചെയ്യുന്നത്? നമ്മൾ ഒരു പ്ലെയിൻ ടേബിൾ എടുത്ത് നമ്മൾ തറയിൽ കൊണ്ടുപോയി വെക്കുകയാണ്. തറയിലെന്ന് പറയുമ്പോൾ എവിടെയായിരിക്കും? സർവേ ചെയ്യുന്ന ഗ്രൗണ്ടിലായിരിക്കും അല്ലേ? അപ്പോൾ ആ ഗ്രൗണ്ടിൽ നമ്മൾ പ്ലെയിൻ ടേബിൾ കൊണ്ടു ചെന്ന് വെക്കുമ്പോൾ അവിടെ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? നമ്മൾ കോളേജസിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എല്ലാവരും അതൊന്ന് ഓർത്ത് നോക്കിയാൽ നമ്മൾ പ്ലെയിൻ ടേബിൾ കൊണ്ട് വെച്ചതിന് ശേഷം ആദ്യം ചെയ്യുന്നത് എന്താണ്? ലെവലിങ്ങും സെൻറ്ററിങ്ങും ഒന്നിച്ചാണ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ ട്രൈപോഡ് സ്റ്റാൻഡിൻ്റെ ലെഗ് വെച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് ലെവൽ ചെയ്യാനായിട്ട് നോക്കും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? അതിൽ സെൻറ്ററിങ് കൂടി ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. ബോത്ത് ലെവലിംഗ് ആൻഡ് സെൻറ്ററിങ് ആർ ഡൺ സൈമൾട്ടേനിയസ്ലി. നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 17ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വെൻ എ കനാൽ ഈസ് ക്യാരിഡ് ഓവർ എ നാച്ചുറൽ ഡ്രെയിനേജ് ദ സ്ട്രക്ചർ പ്രൊവൈഡഡ് ഈസ് നോൺ ആസ് ഡാഷ്. കെനാല് ഒരു നാച്ചുറൽ ഡ്രെയിനേജിൻ്റെ മുകളിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ കൊടുക്കുന്ന സ്ട്രക്ചർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ സൈഫൺ, ഓപ്ഷൻ ബി അക്യൂഡക്റ്റ്, ഓപ്ഷൻ സി സൂപ്പർ പാസേജ്, ഓപ്ഷൻ ഡി സൈഫൺ അക്യൂഡക്റ്റ്. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു ഡ്രെയിനേജിന് മുകളിലാണ് കെനാൽ വരുന്നതെങ്കിൽ നമ്മൾ അതിനെ എന്തെന്നാണ് പറയുന്നത്? അക്യൂഡക്റ്റ് എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ കെനാലിന് അടിയിലാണ് ഡ്രെയിനേജ് വന്നിരിക്കുന്നത്, അതായത് കെനാലാണ് മുകളിൽ. അങ്ങനെ വരുന്ന കേസിൽ അതിനെന്തെന്നാണ് പറയുന്നത്? അക്യൂഡക്റ്റ് എന്നാണ് പറയുന്നത് കേട്ടോ. സൈഫൺ അക്യൂഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെനാലിൽ, അതായത് ഡ്രെയിനേജിലുള്ള വെള്ളം നിറയുകയും അത് കെനാലിലേക്ക് കയറി ഒഴുകുകയും ചെയ്യുമ്പോഴാണ് സൈഫൺ അക്യൂഡക്റ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ അക്യൂഡക്റ്റും സൈഫൺ അക്യൂഡക്റ്റും മനസ്സിലായല്ലോ. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, അക്യൂഡക്റ്റ് ആണ് ആൻസർ. അടുത്ത 18ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കെമിക്കൽ കൊയാഗുലേഷൻ ഓഫ് ഡ്രിങ്കിങ് വാട്ടർ ഈസ് ഡൺ ഡാഷ്. എങ്ങനെയാണ് കെമിക്കൽ കൊയാഗുലേഷൻ ചെയ്യുമ്പോഴത്തേക്ക് എന്തിനാണ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ടു സെറ്റ് സസ്പെൻഡഡ് മെറ്റീരിയൽ, ഓപ്ഷൻ ബി ടു ഇൻക്രീസ് റേറ്റ് ഓഫ് സെറ്റിൽമെൻറ്റ് ഓഫ് സസ്പെൻഡഡ് മെറ്റീരിയൽസ്, ഓപ്ഷൻ സി ടു റിമൂവ് ബാക്ടീരിയ, ഓപ്ഷൻ ഡി നൺ ഓഫ് ദീസ്. അപ്പോൾ എന്താണ് ചോദിച്ചിരിക്കുന്നത്? കെമിക്കൽ കൊയാഗുലേഷൻ ഡ്രിങ്കിങ് വാട്ടറിൽ എന്തിനാണ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്പെൻഡഡ് മെറ്റീരിയൽസിൻ്റെ ഇൻക്രീസിന് വേണ്ടിയിട്ടാണ്. അതായത് സെറ്റിൽമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സസ്പെൻഡായിട്ട് കിടക്കുന്ന മെറ്റീരിയൽസ് പെട്ടെന്ന് സെറ്റിൽ ചെയ്യാനുള്ള റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് കെമിക്കൽ കൊയാഗുലേഷൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് എയും ബിയും ഒന്നല്ലേന്ന് തോന്നും, ടു സെറ്റ് സസ്പെൻഡഡ് മെറ്റീരിയൽസ് അല്ലേന്ന് തോന്നാം. പക്ഷേ ഓപ്ഷൻ ബി ആണ് ആൻസർ. റേറ്റ് ഓഫ് സെറ്റിൽമെൻറ്റ് കൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് എന്ത് കൊടുത്തിരിക്കുന്നത്? കെമിക്കൽ കൊയാഗുലേഷൻ ചെയ്യുന്നത്. അതായത് അതിൻ്റെ മുകളിലുള്ള സസ്പെൻഡായിട്ടുള്ള മെറ്റീരിയൽസ്, സസ്പെൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനകത്ത് ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള അല്ല, അതിനും വലുതായിട്ടുള്ള മെറ്റീരിയൽസിനെ എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? സെറ്റിൽ ചെയ്യുന്നതിൻ്റെ റേറ്റ് കൂട്ടണം. അതായത് ഒരുപാട് എമൗണ്ട് ഓഫ് മെറ്റീരിയൽസ് സെറ്റിൽ ചെയ്യണം സസ്പെൻഡഡ് ആയിട്ടുള്ള. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കെമിക്കൽ കൊയാഗുലേഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം, ബാക്ടീരിയ റിമൂവ് ചെയ്യാൻ എന്താണ് യൂസ് ചെയ്യുന്നത്? ബാക്ടീരിയ റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഡിസ്ഇൻഫെക്ഷൻ ആണ്. അപ്പോൾ ഈ 18ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ ബി ആണ്, ടു ഇൻക്രീസ് റേറ്റ് ഓഫ് സെറ്റിൽമെൻറ്റ് ഓഫ് സസ്പെൻഡഡ് മെറ്റീരിയൽസ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 19ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ലൈൻസ് ഡ്രോൺ ടു റെപ്രസെൻറ്റ് വിസിബിൾ എഡ്ജസ്. നമുക്ക് കാണാൻ പറ്റുന്ന എഡ്ജസ് വരയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ലൈൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഡാഷ്ഡ് ലൈൻസ്, ഓപ്ഷൻ ബി ഡയമെൻഷൻ ലൈൻസ്, ഓപ്ഷൻ സി സെൻറ്റർ ലൈൻസ്, ഓപ്ഷൻ ഡി ഔട്ട് ലൈൻസ്. നമുക്ക് കാണാൻ പറ്റുന്ന ലൈൻസിന് എന്തെന്നാണ് പറയുന്നത്? ഔട്ട് ലൈൻസ് എന്നാണ് പറയുന്നത് അല്ലേ? ഡാഷ്ഡ് ലൈൻസ് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്ന? ഒരു മെഷീൻ്റെ അല്ലെങ്കിൽ ഒരു ഡ്രോയിങ്ങിൻ്റെ ഇൻറ്റീരിയർ പോർഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഡാഷ്ഡ് ലൈൻസ് യൂസ് ചെയ്യുന്നത്. ഡയമെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡയമെൻഷൻ ലൈൻ കാണിക്കുന്നത്. സെൻട്രൽ ലൈൻസ് കാണിക്കുന്നത് സെക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സെൻട്രൽ ലൈൻസ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഔട്ട് ലൈൻസ് ആണ് ആൻസർ. വിസിബിൾ എഡ്ജസ് കാണിക്കാൻ ഉപയോഗിക്കുന്ന ഏതാണ്? ഔട്ട് ലൈൻസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ടു റെപ്രസെൻറ്റ് 2 യൂണിറ്റ്സ് ഓഫ് മെഷർമെൻറ്റ് ഡാഷ് സ്കെയിൽ ഈസ് യൂസ്ഡ്. 2 മെഷർമെൻറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് യൂണിറ്റാണ് ഉപയോഗിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് യൂണിറ്റാണ്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഡയഗണൽ സ്കെയിൽ, ഓപ്ഷൻ ബി പ്ലെയിൻ സ്കെയിൽ, ഓപ്ഷൻ സി സ്കെയിൽ ഓഫ് കോഴ്സ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദീസ്. അപ്പോൾ ഏത് സ്കെയിലാണ് 2 യൂണിറ്റിനെ കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, പ്ലെയിൻ സ്കെയിലാണ്. പ്ലെയിൻ സ്കെയിലാണ് 2 മെഷർമെൻറ്റ് മാത്രം കാണിക്കുന്നത്. ഡയഗണൽ സ്കെയിലിൽ 3 മെഷർമെൻറ്റ്സ് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ്. ആകെ 20 ക്വസ്റ്റ്യനുള്ളൂ. ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ട് 20 ക്വസ്റ്റ്യനേ
ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്